നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നത് നമ്മളെ വണ്ടിയുടെ എഞ്ചിൻ എങ്ങനെ സ്റ്റാർട്ടാകുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സെൽഫ് മോട്ടർ കറങ്ങിയിട്ട് നമ്മളെ ഫ്ലൈ വീലിലേക്ക് ചെന്നിടിക്കുകയും, അപ്പോൾ ഫ്ലൈ വീലിനോട് കൂടിയിട്ട് നമ്മൾ സെൽഫ് മോട്ടർ കറങ്ങുമ്പോഴാണ് എഞ്ചിനുള്ളിൽ ഒരു റൊട്ടേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ആ റൊട്ടേഷനിലൂടെ ആവശ്യമുള്ള ഡീസലും അതുപോലെ പെട്രോളും വണ്ടിയാണെങ്കിൽ പെട്രോളും മിക്സായി അത് ഫയർ ആകുമ്പോഴാണ് ഇതുപോലെ എഞ്ചിൻ റൊട്ടേറ്റ് ആകുന്നത്. അപ്പം നമ്മളിതൊരു ബസ്സിൻ്റെ എ സിയുടെ സൈഡായിട്ട് എ സി കംപ്രസറിന് വേണ്ടിയിട്ടുള്ള ഒരു എഞ്ചിനാണ്, എ സി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ.